ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും ദാസ് ഫേമസ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഞൊടിയൻ തേനീച്ചകൾക്ക് ബാധിച്ച രോഗത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൻ്റെ പ്രതിവിധികളും അവസാനം വരെയും ഉണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കേൾക്കുക. ഈ രോഗത്തെ തായ് സാക്ക് ബ്രൂഡ് വൈറൽ ഡിസീസ് എന്ന് വിളിക്കപ്പെട്ടു. ഈ രോഗം ഇപ്പോഴും കർഷകരുടെ ഇടയിൽ തേനീച്ച കോളനികളിൽ കണ്ടുവരുന്നുണ്ട്. ഇത് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ യങ് സ്റ്റേജ് ലാർവയെയാണ് ഇതാദ്യമായിട്ട് ബാധിക്കുന്നത്. ഇതിൻ്റെ ലാർവ ചീഞ്ഞു പോകുന്ന അവസ്ഥയാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ ലാർവകൾ ഏകദേശം ചീഞ്ഞ് ഒരു ബോട്ടിൻ്റെ ഷേപ്പിൽ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തന്മൂലം പുതിയ ജനറേഷൻ ഇല്ലാതെ കോളനികൾ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഇത് ക്ലീൻ ചെയ്ത് കളയാൻ സാധിക്കാതെ തേനീച്ചകൾ കൂട് ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. അങ്ങനെ ഒത്തിരി തേനീച്ചകൾ കൂട് ഉപേക്ഷിച്ച് പോയി ആണ് നമുക്ക് തേനീച്ച നഷ്ടമാകുന്നത്. ഈ ചിത്രത്തിൽ കാണുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്യൂനാണ്. ക്യൂനിന് ഒരിക്കലും രോഗം ബാധിക്കുന്നില്ല. അവ എഗ് ലൈൻ ചെയ്യുന്നുണ്ട്, ഈ കൂട്ടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. പക്ഷേ ക്യൂനിന് അസുഖം ഇല്ല. ഇതിനകത്തുള്ള ലാർവയ്ക്കാണ് അസുഖം. അകത്ത് അത് ചീഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ രോഗം നമ്മൾ ആദ്യമേ കാണുകയാണെങ്കിൽ അതിന് ആഹാരം കൊടുക്കുമ്പോൾ പഞ്ചസാര ലായനിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയോ വെളുത്തുള്ളിയോ ചതച്ച് ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അങ്ങനത്തെ ആഹാരം കഴിച്ചാൽ അതിന് പെട്ടെന്ന് അസുഖങ്ങൾ വരാതിരിക്കാൻ ചാൻസ് ഉണ്ട്. ആദ്യ ഘട്ടങ്ങളിൽ രോഗം ഏകദേശം മൂർദ്ധക്യ അവസ്ഥയിലാകുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ ഒരു വഴി എന്ന് പറയുന്നത് ഇതിൻ്റെ ക്യൂനിനെ നശിപ്പിക്കുക എന്നതാണ്. ഇതിൻ്റെ ക്യൂനിനെ നശിപ്പിക്കുമ്പോഴത്തേക്കും പിന്നെ അതിന് പുതിയ ഒരു സെല്ല് നമ്മൾ കൊടുക്കണം. അതായത് നശിപ്പിച്ച് കഴിഞ്ഞ് 1 മണിക്കൂറിന് ശേഷമേ പുതിയ സെല്ല് കൊടുക്കാവൂ. ഈ പുതിയ ക്യൂൻ സെല്ല് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ ഇത് ഒരാഴ്ചയ്ക്ക് മുമ്പ് മറ്റൊരു തേനീച്ചക്കൂട്, ഹെൽത്തി ആയിട്ടുള്ള തേനീച്ചക്കൂട് ഡിവിഷൻ ചെയ്തതിന് നമ്മൾ അതിൽ നിന്നും ക്യൂന് ഇല്ലാത്ത കൂട്ടിൽ ക്യൂൻ സെല്ല് കിട്ടും. അതിൽ നിന്നും നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു ക്യൂൻ സെല്ല് കൊണ്ടുവന്ന് നമ്മൾ ഇതിന് കൊടുക്കുക. അപ്പോൾ ഈ ക്യൂൻ സെല്ല് കൊടുക്കുമ്പോഴത്തേക്കും ഏകദേശം കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം 10-15 ദിവസം കഴിഞ്ഞതിന് ശേഷമേ ഇതിനകത്ത് എഗ് ലൈൻ ചെയ്ത് പുതിയ ബ്രൂഡ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഈ രോഗാവസ്ഥയിലുണ്ടായിരിക്കുന്നുള്ള കംപ്ലീറ്റ് ലാർവകളും തീർന്ന് പുതിയ ഫ്രഷായിട്ട് അതിനകത്ത് ഇത് രൂപപ്പെടും. അപ്പോൾ ഈ രോഗം ഇതിൽ നിന്നും മാറാൻ ഒരു പരിധി വരെ ചാൻസ് ഉണ്ട്. ഇത് രോഗത്തിൻ്റെ തീവ്രതയെ ആശ്രയിച്ചിരിക്കും. ഈ രോഗം 3-4 തരത്തിൽ ഉണ്ട്. ഒരു എപ്പേറിയിൽ 10ൽ കൂടുതൽ തേനീച്ച കൂടുകൾ കർഷകർ വയ്ക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഏതെങ്കിലും ഒരു കൂട്ടിൽ കാണുമ്പോൾ തന്നെ ആ കൂടിനെ അന്ന് തന്നെ രാത്രിയിൽ അവിടെ നിന്ന് വളരെ ദൂരത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ അവിടെയുള്ള മറ്റു കോളനികൾക്ക് ഈ അസുഖം പകരുകയില്ല. ഏതെങ്കിലും കാരണവശാൽ തേനീച്ചകൾ രോഗം ബാധിച്ച് കൂട് ഉപേക്ഷിച്ച് പോയാൽ ആ കൂടുകൾ റീയൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ മുക്കിയതിന് ശേഷം അത് ഉപയോഗിച്ചാൽ ഒരു പരിധിവരെ അണുനാശനം സംഭവിക്കുന്നതാണ്. തേനീച്ചകൾ ഉപേക്ഷിച്ച് പോയ കോളനിയിലെ കോമ്പുകൾ അല്ലെങ്കിൽ ആ തേനടകൾ നമ്മൾ പൂർണ്ണമായിട്ടും തീയിലിട്ട് ചുട്ട് നശിപ്പിച്ച് കളയുക തന്നെ വേണം. അത് വലിച്ചെറിയുന്നത് വളരെ ആപത്താണ്. മറ്റുള്ള തേനീച്ചകൾക്കും അസുഖം വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. നമ്മുടെ ഈ ചിത്രത്തിൽ കാണുന്ന ഈ ലാർവ ഒരു ക്യൂൻ സെല്ലിൻ്റെതാണ്. ഡിവിഷൻ ചെയ്ത് 3 ദിവസം വരെ ഇതിനകത്ത് മുട്ടയായിട്ട് തന്നെ ഇരിക്കും. പ്രാണി എഗ് ലൈൻ ചെയ്യുന്ന എഗ്ഗ് അങ്ങനെ തന്നെ ഇരിക്കും. 3 ദിവസത്തിന് ശേഷം അത് ലാർവയായിട്ട് മാറും. അപ്പോൾ ആ ലാർവയാണ് അത് പുഴുവായി ഇങ്ങനെ ഇരിക്കുന്നതാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്. ഇതിനകത്ത് റോയൽ ജെല്ലിയാണ് ഇവയ്ക്ക് ഫീഡായിട്ട് തേനീച്ച കൊടുത്തിരിക്കുന്നത്. ഇത് അപൂർവമായിട്ട് കാണുന്ന ഒരു കാഴ്ച ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചിത്രവും കൂടെ ഇതിൽ ആഡ് ചെയ്തത്. എന്തായാലും ഇന്നത്തെ ഈ ഡിസീസിനെ കുറിച്ചുള്ള എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ വ്യത്യസ്തവും വെറൈറ്റിയുമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം.
പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഗുണകാരപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യണം. ഈ തേനീച്ച കൃഷിയെക്കുറിച്ച് അറിയാം എന്നുള്ളവർക്ക് വേണ്ടിയല്ല, ഈ കൃഷിയിലേക്ക് കടന്നു വരുന്ന കർഷകർക്കും മറ്റുള്ളവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ശരി, ഓക്കെ, താങ്ക് യു വെരി മച്ച്.